ഗാസയിലും ഇസ്രയേലും. എത്ര കൂട്ടിയാലും പിടിച്ചാലും ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത മരണങ്ങളുടെ ഗണിതമാണ് യുദ്ധം. ആരും ജയിക്കാത്ത യുദ്ധങ്ങൾ. ഗാസ. ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് ശ്രീ ജേഷ്ഠി എഴുതിയ ഗാസ എന്ന കവിതയിലെ ഏതാനും വരികളാണ്. ഗാസതൻ മാനത്ത് നിന്നൊരു ചിറകടി, ഗാസതൻ മാനത്ത് നിന്നൊരു ചിറകടി, ഗതി തുപ്പും യന്ത്ര പക്ഷിതൻ ചിറകടി, അതു കേട്ടു മണ്ണിന്റെ ഹൃദയങ്ങളിളകുന്നു, ഒരു കിളിയെന്നോ പറന്നു പോകുന്നു. ഗാസതൻ മാനത്ത് നിന്നൊരു ചിറകടി, ഗതി തുപ്പും യന്ത്ര പക്ഷിതൻ ചിറകടി, അതു കേട്ടു മണ്ണിന്റെ ഹൃദയങ്ങളിളകുന്നു, ഒരു കിളിയെന്നോ പറന്നു പോകുന്നു. പച്ചയിൽ കത്തുകുണിതോരോ മരവും ചിറകറ്റ പിടയുന്ന പൂപ്പാറ്റുകൾ, പച്ചയിൽ കത്തുകുണിതോരോ മരവും ചിറകറ്റ പിടയുന്ന പൂപ്പാറ്റുകൾ, ശാന്തിതനും കരിഞ്ഞുണങ്ങുന്നു, അശാന്തിതൻ നരകളിൽ ചില്ലുകൾ ചിതറുന്നു. ശാന്തിതനും കരിഞ്ഞുണങ്ങുന്നു, അശാന്തിതൻ അറകളിൽ ചെല്ലുകൾ ചിതറുന്നു. ഒന്നും അറിയാതുറങ്ങുന്ന കുഞ്ഞിന്റെ നെഞ്ച് പിളർക്കും പിടിയൊച്ചകൾ, ഒന്നും അറിയാതുറങ്ങുന്ന കുഞ്ഞിന്റെ നെഞ്ച് പിളർക്കും പിടിയൊച്ചകൾ, അമ്മയെ തേടുന്ന കണ്ണുകൾ ചൂണ്ടിടും, തമ്മിനെ തിരയുന്ന കൈകൾ അറുത്തെടുത്തിങ്ങോടിയെത്തുന്ന രാഗമെന്മാർ, അമ്മയെ തേടുന്ന കണ്ണുകൾ ചൂണ്ടിടും, തമ്മിനെ തിരയുന്ന കൈകൾ അറുത്തെടുത്തിങ്ങോടിയെത്തുന്ന രാഗമെന്മാർ. ഇല്ല ആദമൊരു കരവും, ഇല്ല ദേവനൊരു നോട്ടവും, ഇല്ല ആദമൊരു കരവും, ഇല്ല ദേവനൊരു നോട്ടവും, തലയോട്ടി പൊട്ടിച്ചും കൈകാലറുത്തും പച്ചമാംസങ്ങളെ ചുട്ടിരിച്ചും വെറിപൂണ്ട മൃഗശൈലി വൈകൃതങ്ങൾ നൃത്തം ചവിട്ടിയാടുന്നു. രക്തം കലർന്നൊരു ഭൂമിതൻ കവിളിൽ കണ്ണീരുണങ്ങി വരണ്ട് നദികൾ തൻ പാടുകൾ, കൂടപ്പിറപ്പുകൾ തൻ ചോരയിൽ മുക്കിയ കൈകളാൽ അവസാന പൗരനൊരു കവിത എഴുതുന്നു. രക്തം കലർന്നൊരു ഭൂമിതൻ കവിളിൽ കണ്ണീരുണങ്ങി വരണ്ട് നദികൾ തൻ പാടുകൾ. ഒടുവിലൊരാജ്ഞയായി ശിരസ്സും അറുത്തിടവേ കവിതയൻ മണ്ണിൽ മരിച്ചു വീഴുന്നു. ഇനി ഗാസയിൽ എന്തുള്ളതെന്നോ, ഒരിക്കലും മരിക്കാൻ വിശപ്പു മാത്രം. ഇനി ഗാസയിൽ എന്തുള്ളതെന്നോ, ഒരിക്കലും മരിക്കാൻ വിശപ്പു മാത്രം. ഗാസകൻ മാനത്ത് നിന്നൊരു ചിറകടി, ഭക്ഷണം തിരയുന്ന കഴുകന്റെ ചിറകടി, അരുതെന്ന് പറയേണ്ടൊരു പക്ഷം പിടിക്കുന്നു കെട്ടകാലത്തിൽ കറുത്ത ചിത്തം. ചുണ്ടം നനക്കാതെ മിഴികൾ തുറക്കാതെ മൂകരായി അന്ധരായി ബധിരലോകം, ചുണ്ടം നനക്കാതെ മിഴികൾ തുറക്കാതെ മൂകരായി അന്ധരായി ബധിരലോകം. ഗാസതൻ മാനത്ത് നിന്നൊരു ചിറകടി, ഗതി തുപ്പും യന്ത്ര പക്ഷിതൻ ചിറകടി, അതു കേട്ടു മണ്ണിൽ